ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആപ്പിൾ ഷേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ആപ്പിൾ കട്ട് ചെയ്തത്, പിന്നെ പഞ്ചസാര, പിന്നെ കട്ടിയുള്ളൊരു പാല്. അതിന് വേണ്ടിയുള്ള പാല് നമുക്ക് കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചെടുക്കാം. പാൽ ഇവിടെ ഒഴിച്ച് എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. അവിടെ പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് നമ്മുടെ ആപ്പിള് കട്ട് ചെയ്ത ആപ്പിള് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഇനി നമുക്കിത് നമ്മുടെ ജാറിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കത് എടുത്ത് കൊടുക്കാം. നമുക്കത് തുറന്നേക്കാം. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആപ്പിൾ ഷേക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.